ഏറ്റവും പുതിയ വാട്സ്ആപ്പ് അപ്ഡേറ്റുകൾ ഏറ്റവും ആദ്യത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഈ സെക്കൻഡ് ചാനൽ ലൈവ് മീഡിയ വ്ലോഗ് എന്നുള്ള ഈ ചാനൽ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കറിയാൻ സാധിക്കും 20 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഡിസപ്പിയറിംഗ് മെസ്സേജ് എന്നൊരു ഫീച്ചർ പരിചയപ്പെടുത്തിയിരുന്നു. അത് നമ്മുടെ വാട്സപ്പിൽ വന്നപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തന്നിരുന്നു. പക്ഷേ ഇപ്പോൾ 20 ദിവസത്തിന് ശേഷം എല്ലാവരുടെ വാട്സപ്പിലേക്കും ആ ഒരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ആ ഒരു ഡിസപ്പിയർ മെസ്സേജ് എന്ന ഫീച്ചർ ലഭിക്കുന്നതാണ്. ഡിസപ്പിയറിംഗ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർക്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വെക്കുന്നതാണ്. നിങ്ങൾക്ക് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വീഡിയോ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ മുകളിലുള്ള ഐക്കാർഡ് നമ്മൾ നൽകുന്നതാണ്. എനിക്ക് ആ വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഈ വീഡിയോ പരിശോധിക്കുന്നത് ആ ഒരു ഡിസപ്പിയർ മെസ്സേജ് എന്ന ഫീച്ചർ ഇപ്പോൾ വാട്സപ്പ് ബിസിനസ്സിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വാട്സപ്പ് ബിസിനസ്സിൽ ആ ഒരു ഫീച്ചർ എത്തിയിട്ടുള്ളത്. നിങ്ങളെല്ലാവരും വാട്സപ്പ് ബിസിനസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പ് ബിസിനസ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഫീച്ചർ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വാട്സപ്പ് ബിസിനസ്സിൽ അത് സെറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നിങ്ങളെല്ലാവരും ആദ്യം തന്നെ വാട്സപ്പ് ഒന്ന് പോയിട്ട് പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്യുക. വാട്സപ്പ് ബിസിനസ് അപ്ഡേറ്റ് ചെയ്യുക. വാട്സപ്പ് ബിസിനസ് അപ്ഡേറ്റ് ചെയ്ത ശേഷം നിങ്ങൾ ആർക്കാണോ ചാറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ പ്രൊഫൈൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആ വ്യക്തിയുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത ശേഷം ആ പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിലുള്ള പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന മീഡിയ വിസിബിലിറ്റി എന്ന് കാണുന്ന തൊട്ട് താഴെയായിട്ട്, അതായത് നോർമൽ വാട്സപ്പിൽ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെയാണ് ഈ വാട്സപ്പ് ബിസിനസ്സിലും ആ ഒരു ഫീച്ചർ വാട്സപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡിസപ്പിയറിംഗ് മെസ്സേജ് എന്നൊരു ഭാഗം, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ഭാഗം കൂടി കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാനുണ്ടാകും. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. നമ്മുടെ നോർമൽ വാട്സപ്പിലുള്ള അതേ സ്ഥാനത്ത് അതേ ഫീച്ചേഴ്സ് തന്നെയാണ് വാട്സപ്പ് ബിസിനസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഓൺ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തിയുമായി ചാറ്റ് ചെയ്യുന്ന മെസ്സേജുകൾ നമുക്ക് 7 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി വാട്സപ്പ് തന്നെ ഡിലീറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റു ആപ്ലിക്കേഷൻ, അതായത് ഫേസ്ബുക്ക് മെസ്സഞ്ചർ, ടെലഗ്രാം, സ്നാപ്ചാറ്റ് പോലുള്ള ആപ്ലിക്കേഷനുകളിൽ നമുക്ക് ടൈം കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് 5 സെക്കൻഡ് കഴിഞ്ഞാൽ ഈ മെസ്സേജ് ഓട്ടോമാറ്റിക്കായിട്ട് മായ്ഞ്ഞു പോകണമെന്ന് നമുക്ക് ടൈം സെറ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ വാട്സപ്പിൽ 7 ദിവസം സമയമാണ് നൽകിയിരിക്കുന്നത്. ടൈം കസ്റ്റം ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്കിതിൽ നൽകിയിട്ടില്ല. അടുത്ത അപ്ഡേറ്റ് തന്നെ വാട്സപ്പ് ഈ ഒരു പ്രശ്നം പരിഹരിക്കുമെന്ന് നമ്മൾ കരുതുന്നു. നമ്മൾ ഈ ഒരു ഭാഗം ഓൺ ചെയ്ത് നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ആ വ്യക്തിയുടെ പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു പ്രത്യേക ഒരു ഭാഗം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഡിസപ്പിയർ മെസ്സേജ് ഓൺ ആക്കി വെച്ച വ്യക്തിയുടെ പ്രൊഫൈൽ നമുക്കൊരു പ്രത്യേക ചിഹ്നം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ആരെല്ലാം ഏതെല്ലാം വ്യക്തികൾക്കാണ് ഈ ഒരു ഭാഗം ഓൺ ചെയ്തിരിക്കുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഏറ്റവും പുതിയ വാട്സ്ആപ്പ് അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കും കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും നിങ്ങൾക്ക് വീഡിയോ താഴെ കടന്ന് കമൻറ്റ് ബോക്സ് അറിയിക്കാം. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.